നമുക്ക് തുടരാം അറിവിന്റെ വിസ്മയ ചുപ്പുമായി ഐക്യു മാസ്റ്റർ. വെൽക്കം ബാക്ക് ടു ഐക്യു മാസ്റ്റർ. അപ്പോ നമ്മൾ ഇനി നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. പ്ലീസ് വാച്ച് ഓൺ സ്ക്രീൻ. ഓപ്പറേഷൻ ഫോളോ ഈസ് ലിബറേഷൻ ഓഫ് വിച്ച് ഇന്ത്യൻ സ്റ്റേറ്റ്? എ ഗോവ, ബി ഹൈദരാബാദ്, സി കാശ്മീർ, ഡി നോർത്ത് ഈസ്റ്റ്. ചോദ്യം ആവർത്തിക്കുന്നു. ഓപ്പറേഷൻ പോളോ ഏത് ഇന്ത്യൻ സംസ്ഥാനത്തിൻ്റെ വിമോചനമാണ്? എ ഗോവ, ബി ഹൈദരാബാദ്, സി കാശ്മീർ, ഡി നോർത്ത് ഈസ്റ്റ്. ഓൾ ഓഫ് യു ആർ റെഡി? നൗ ദിസ് ഈസ് യുവർ ടേൺ. യെസ്, യുവർ ആൻസർ പ്ലീസ്. ഓപ്ഷൻ ബി ഹൈദരാബാദ്. ഓപ്ഷൻ ഡി. ഓപ്ഷൻ ബി ഹൈദരാബാദ്. ഓപ്പറേഷൻ പോളോ അല്ലേ? ഓക്കെ, നമുക്ക് ഇനി ഇവിടെ ഒരു ഓപ്പറേഷൻ ഉണ്ട്. നമ്മുടെ ആൻസർ ക്യൂബ് ആ ഓപ്പറേഷനിലൂടെ ഏതാണ് കറക്റ്റ് ആൻസർ എന്നുള്ളത് പറഞ്ഞു തരും. ഈ നാല് ഓപ്ഷനിൽ നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണോ തെറ്റാണോ എന്നുള്ളത് തീരുമാനിക്കുന്നത് ഇവിടെയാണ്. സോ ദാറ്റ്സ് ഇറ്റ്. നമ്മൾ ഉരുക്ക് മനുഷ്യൻ എന്ന് പറയുന്ന സർദാർ വല്ലഭായ് പട്ടേലാണ് ഈ ഓപ്പറേഷൻ പോളോയ്ക്ക് നേതൃത്വം കൊടുത്ത മഹാൻ അല്ലേ? ഓക്കെ, ഇതെല്ലാം നിങ്ങൾക്കറിയാം. ഇനി നമ്മൾ അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. റെഡിയാണോ? ഓക്കെ, നമ്മൾ ഭാരതത്തിൻ്റെ ചരിത്രത്തിലേക്ക് കടന്നു പോകുന്ന സമയത്ത് എപ്പോഴും ഭാരതത്തെ അറിയുകയാണ്. ഭാരതത്തിൻ്റെ ഹൃദയത്തിൽ ഒരു വിരൽ കൊണ്ട് നമ്മൾ തൊടുകയാണ് ചെയ്യുന്നത് അല്ലേ? ഭാരതത്തിൻ്റെ ചരിത്രം അറിയാതെ ഒരു ഭാരതീയനായിട്ട് ജീവിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് പറയാറുണ്ട്. ഓക്കെ, ദാറ്റ്സ് ഗുഡ്. എനിവേ, അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. ആൻഡ് ലിസൺ ടു ദ സ്ക്രീൻ. From which European power did we, India, liberate Goa from? That is question. Options: A. Portuguese, B. Dutch, C. British, D. American. ചോദ്യം ആവർത്തിക്കുന്നു. ഏത് യൂറോപ്യൻ ശക്തിയിൽ നിന്നാണ് ഇന്ത്യ ഗോവയെ മോചിപ്പിച്ചത്? എ പോർച്ചുഗീസ്, ബി ഡച്ച്, സി ബ്രിട്ടീഷ്, ഡി അമേരിക്ക. ആർ യു റെഡി? ആൻഡ് ദിസ് യുവർസ് യുവർ ടേൺ. ഏത് യൂറോപ്യൻ ശക്തിയിൽ നിന്നാണ് ഇന്ത്യ ഗോവയെ മോചിപ്പിച്ചത് എന്നുള്ളതാണ് ചോദ്യം. ആൻഡ് നിങ്ങളാണ് പ്രസിദ്ധീകരിക്കുന്നത്. സോ വാട്ട്സ് യുവർ ആൻസർ? ഓപ്ഷൻ എ പോർച്ചുഗീസ്. ഓപ്ഷൻ എ പോർച്ചുഗീസ്. നമുക്ക് നോക്കാം അല്ലേ കറക്റ്റ് ആണോ അല്ലയോ എന്നുള്ളത് നോക്കാം. കണ്ണടയ്ക്കരുത്, കണ്ണ് തുറന്നു വയ്ക്കുക. സോ ദി ആൻസർ ക്യൂ. ദാറ്റ്സ് എ പെർഫെക്റ്റ് ആൻസർ. ആക്ച്വലി ഇന്ത്യ വിട്ടുപോകാൻ മടി കാണിച്ചിരുന്ന, വിട്ടുപോകാൻ കൂട്ടാക്കാതിരുന്ന പോർച്ചുഗീസുകാരെ തുരത്താൻ വേണ്ടിയിട്ട് മിലിറ്ററി ആക്ഷനാണ് ഈ ആക്ഷൻ എന്ന് പറയുന്നത്. 1969 സാത് ഹിന്ദുസ്ഥാനി എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സിനിമ ഇത് ആസ്പദമാക്കിയുള്ള സിനിമയാണ്. അതിനകത്ത് അമിതാഭ് ബച്ചനാണ് അഭിനയിച്ചത്. അതോടൊപ്പം തന്നെ നമ്മുടെ മധുസാറും, മലയാളത്തിൻ്റെ അഭിമാനമായിട്ടുള്ള പത്മശ്രീ മധുസാറും ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സിനിമയായിരുന്നു അത്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത ചോദ്യത്തിലേക്കാണ് പോകുന്നത്, കടന്നു പോകുന്നത്. ആ ചോദ്യത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്നു. റെഡി ടു വാച്ച്? ദിസ് ഈസ് ദി ക്വസ്റ്റ്യൻ. ചോദ്യം ഇതാണ്, ഹു ഡിസൈൻ നാഷണൽ ഫ്ലാഗ് ഓഫ് ഇന്ത്യ? എ മഹാത്മാഗാന്ധി, ബി ഭഗത് സിംഗ്, സി ആനി ബസൻസ്, ഡി പിങ്കാളി വെങ്കയ്യ. ആരാണ് ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത്? എ മഹാത്മാഗാന്ധി, ബി ഭഗത് സിംഗ്, സി ആനി ബസൻസ്, ഡി പിങ്കാളി വെങ്കയ്യ. ആൻഡ് ദിസ് ഈസ് യുവർ ടേൺ. വീണ്ടും കോട്ടൺ സ്കൂൾ എ ആണ് പ്രസ് ചെയ്തിരിക്കുന്നത്. ആൻഡ് യുവർ ആൻസർ? ഓപ്ഷൻ ഡി പിങ്കാളി വെങ്കയ്യ. ഓപ്ഷൻ ഡി പിങ്കാളി വെങ്കയ്യ. യെസ്, യെസ്. നിങ്ങളൊരു ധാരണയോടുകൂടി പറയുന്നതാണോ ഇത് കറക്റ്റാണെന്ന് വ്യക്തമായ ബോധ്യമുള്ളതിൻ്റെ പേര് പറയുന്നു? ഷുവറാണ്, ഷുവറാണ്. നമ്മൾ എന്തും ഷുവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഷുവർ ആവണം എന്ന് അല്ലേ? നമുക്ക് നോക്കാം.
കറക്റ്റ് ആൻസറാണ് പിങ്കാളി വെങ്കയ്യയാണ്. ആക്ച്വലി നമ്മുടെ ഭാരതത്തിൻ്റെ നാഷണൽ ഫ്ലാഗ് ഡിസൈൻ ചെയ്തത്. നമ്മുടെ നാഷണൽ ഫ്ലാഗ് എന്ന് പറയുന്ന സമയത്ത് ലോകത്ത് ഏറ്റവും മനോഹരമായിട്ടുള്ള നാഷണൽ ഫ്ലാഗ് നമ്മുടേതാണെന്ന് നമുക്ക് തോന്നാറുണ്ട് അല്ലേ? അതൊരു പക്ഷേ നമ്മുടെ രാഷ്ട്രത്തിനോടുള്ള, നമ്മുടെ ഭാരതത്തിനോടുള്ള നമ്മുടെ സ്നേഹമാവാം, നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഏറ്റവും കൂടുതൽ ഹൃദയത്തോട് നമ്മുടെ രാജ്യം ചേർന്ന് നിൽക്കുന്നതുകൊണ്ടാവാം. അതിൻ്റെ സാഫ്രൺ, അതുപോലെ തന്നെ വൈറ്റ്, ഗ്രീൻ, മൂന്ന് നിറങ്ങൾ അല്ലേ. സാഫ്രൺ എന്ന് പറയുന്നത് നമ്മുടെ ഭാരതീയരുടെ ധീരതയെ സൂചിപ്പിക്കുന്ന നിറമാണ്. വെള്ള എന്ന് പറയുന്നത് എന്തിനെ, സമാധാനത്തെ സൂചിപ്പിക്കുന്ന നിറമാണ്. അതേസമയം ഏറ്റവും അടിയുള്ള പച്ച എന്ന് പറയുന്നത് ഹരിത സൗന്ദര്യത്തെ സൂചിപ്പിക്കുന്ന നിറമാണ്. മൂന്ന് നിറങ്ങളാണ്. അതുപോലെ തന്നെ മറ്റൊരു രാജ്യത്തിന് അയർലൻഡിൻ്റെ ഫ്ലാഗിലും ഇതേ നിറങ്ങളാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല അല്ലേ. പക്ഷേ ആ നിറങ്ങൾ മൂന്നും ഇങ്ങനെ കുത്തനെയാണ് കൊടുത്തിരിക്കുന്നത്. അതാണ് അതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്. ഈ പിങ്കാളി വെങ്കയ്യ എന്ന് പറയുന്ന ആള് ഏറ്റവും അവസാനം പരമദാരിദ്ര്യത്തിലായിരുന്നു. അദ്ദേഹം മരിക്കുന്ന സമയത്ത് വളരെ ദരിദ്രനായിട്ടാണ് അദ്ദേഹം മരിച്ചത്. പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മൾ ഇന്ന് നമ്മൾ വാങ്ങിച്ചു കൂട്ടുന്ന ദേശീയ പതാകയുടെ ഒരു ചെറിയ റോയൽറ്റി ഉണ്ടായിരുന്നെങ്കിൽ പോലും അദ്ദേഹത്തിന് സമൃദ്ധമായി ജീവിക്കാമായിരുന്നു. നമുക്ക് ഇനിയൊന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം നിങ്ങൾ ഈ ഒരു കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്നത്, നമുക്കൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യാമായിരുന്നു തോന്നുന്നു അല്ലേ. പക്ഷേ ആ ഒരു കാലഘട്ടത്തിലായിപ്പോയി. നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ വേദിയിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അദ്ദേഹത്തോടുള്ള ആദര സൂചകമായി നമുക്കൊരു മാജിക് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഒന്ന് കയ്യടിച്ച് എല്ലാവരും. മാജിക് വളരെ സിമ്പിളാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് കണ്ട ഒന്നുമില്ലാത്തൊരു കാലിയായിട്ടുള്ള ബാഗാണ്. റൈറ്റ്, ഈ ബാഗിനേക്ക് അദ്ദേഹം ഡിസൈൻ ചെയ്ത മൂന്ന് നിറങ്ങൾ, ഒന്ന് സാഫ്രൺ ധീരതയുടെ നിറം, രണ്ടാമത്തേത് വെള്ള സമാധാനത്തിൻ്റെ നിറം, മൂന്നാമത്തേത് പച്ച എന്ന് പറയുന്നത് നമ്മുടെ ഭാരതത്തിൻ്റെ ഹരിത ഭംഗിയെ സൂചിപ്പിക്കുന്ന മൂന്ന് നിറങ്ങൾ. ഈ മൂന്ന് നിറങ്ങളും ചേർത്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് ഒരു നാഷണൽ ഫ്ലാഗ് ആക്കുന്ന അദ്ദേഹത്തോടുള്ള ഭാരതത്തിൻ്റെ സൂചനയാണ്. തീർച്ചയായിട്ടും അത് വരുന്ന സമയത്ത് നിങ്ങൾ സല്യൂട്ട് ചെയ്യണം നാഷണൽ ഫ്ലാഗ്. ആർ യു റെഡി ഫോർ ദാറ്റ്? ആൻഡ് ദാറ്റ് ഈസ് നമ്പർ 1, 2, and 3. ഇത് പിങ്കാളി വെങ്കയ്യയ്ക്ക് നമ്മുടെ ആദരം. നമുക്ക് തുടരാം അറിവിന്റെ വിസ്മയ ചുപ്പുമായി. ഐക്യു മാസ്റ്റർ, വെൽക്കം ബാക്ക് ടു ഐക്യു മാസ്റ്റർ. ഇനി നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. ഏഴാമത്തെ ചോദ്യമാണ് നിങ്ങളോട് ചോദിക്കുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. സോ ദി ക്വസ്റ്റ്യൻ ഈസ് ഹിയർ ഓൺ സ്ക്രീൻ, പ്ലീസ് വാച്ച്. ദി ക്വസ്റ്റ്യൻ ഈസ് ഹൂ കമ്പോസ്ഡ് ഇന്ത്യൻ നാഷണൽ പ്ലഡ്ജ്. ചോദ്യം അതാണ്. നാല് ഓപ്ഷനുണ്ട്. എ ചന്ദ്രശേഖർ ആസാദ്, ബി ടാഗോർ, സി വെങ്കട്ട സുബ്രാവു, ഡി സുബ്രഹ്മണ്യ ഭാരത്. ചോദ്യം ആവർത്തിക്കുന്നു. ആരാണ് ഇന്ത്യൻ പ്രതിജ്ഞയുടെ രചയിതാവ്? എ ചന്ദ്രശേഖർ ആസാദ്, ബി ടാഗോർ, സി വെങ്കട്ട സുബ്രാവു, ഡി സുബ്രഹ്മണ്യ ഭാരതി. ആൻഡ് ദിസ് ഈസ് യുവർ ടേൺ. ഇ ഭവൻസ് വിദ്യാമന്ത്രി. ആൻഡ് വാട്സ് യുവർ ആൻസർ? സി വെങ്കട്ട സുബ്രാവു. സി വെങ്കട്ട സുബ്രാവു. ഓൾറൈറ്റ്, കൂടുതൽ നമ്മളൊന്നും പറയുന്നില്ല. നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ആൻസർ ക്യൂബിലേക്കാണ്. എല്ലാവരും ആകാംക്ഷയോട് കൂടി അതിലേക്ക് നോക്കുന്നു. ദാറ്റ്സ് റൈറ്റ് ആൻസർ, വെങ്കട്ട സുബ്രാവു. അദ്ദേഹം ആന്ധ്രാപ്രദേശുകാരനാണ്. നമ്മൾ കേൾക്കുന്ന പോലെ തന്നെ സുബ്രാവു എന്ന് കേൾക്കുമ്പോൾ ആന്ധ്രാപ്രദേശുകാരനാണ്. യു ആർ ഫ്രം ആന്ധ്രാപ്രദേശ്, റൈറ്റ്? അതുകൊണ്ട് ആന്ധ്രയുമായിട്ട് ബന്ധപ്പെട്ട എന്ത് ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ പിടിച്ചിരിക്കും എന്നുള്ളതാണ് അല്ലേ. യു ഫീൽ പ്രൗഡ്? ദാറ്റ്സ് നല്ല കയ്യടി കൊടുക്ക. സ്വന്തം സംസാരത്തോട് കാണിക്കുന്ന ചൂറ്, അതുപോലെ തന്നെ ആ സ്നേഹം എന്ന് പറയും, അർപ്പണ മനോഭാവം എന്ന് പറയുന്നത് അല്ലേ. ഈ വെങ്കട്ട സുബ്രാവുവിൻ്റെ ഒരു രസകരമായിട്ടൊരു കഥയുണ്ട്. കഥ എന്ന് പറയുമ്പോൾ ഇത് നടന്നതാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ വായിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിലേക്ക് ഒരു പ്രധാനപ്പെട്ട വ്യക്തി, കലക്ടറും അതുപോലെ തന്നെ മജിസ്ട്രേറ്റും ഒക്കെ വരുന്ന സമയത്ത് അവരോട് അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു ഒരു ഭാരതത്തെ ആദരിക്കുന്ന രീതിയിൽ പ്രതിജ്ഞ, ഒരു പ്ലഡ്ജ് എഴുതാൻ വേണ്ടി പറഞ്ഞു. അദ്ദേഹം ഒരു പ്ലഡ്ജ് എഴുതി വെച്ചു. അന്ന് ആ പ്ലഡ്ജ് വായിക്കുകയും ചെയ്തു. കാലം കഴിഞ്ഞു. കുറേ കാലം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കൊച്ചുമകൾ ഒരു ദിവസം പുസ്തകം വാങ്ങിച്ചു കഴിഞ്ഞ് ആ പുസ്തകത്തിനകത്ത് പ്ലഡ്ജ് വായി. കുറേ കാലം കഴിഞ്ഞ ശേഷം ആ പ്ലഡ്ജ് വായിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അദ്ദേഹത്തിന് ഓർമ്മ വന്നു, ഈ പ്ലഡ്ജ് ഞാൻ എഴുതിയതാണല്ലോ എന്നുള്ളത്. അപ്പോൾ അതിന് നേരിയ മാറ്റങ്ങളോടുകൂടി അതേ പ്ലഡ്ജ് തന്നെയായിരുന്നു ആ കുഞ്ഞ്, ഒരു പെൺകുട്ടി, വായിച്ചിരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അന്ന് എഴുതി വെച്ച അതേ പ്ലഡ്ജ് തന്നെയാണ് ഇപ്പോഴും നമ്മൾ
ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ സ്കൂളുകളിലൊക്കെ ആ പ്ലഡ്ജ് ഇപ്പോഴും നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ അഭിമാനിക്കാൻ ഭാഗ്യമുള്ള കാര്യമാണത്. ഓക്കെ, ദാറ്റ്സ് നൈസ്. നാല് ഓപ്ഷൻ ഉണ്ട്. ഇതൊരു രണ്ടെണ്ണമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പിടിക്കാമായിരുന്നു അല്ലേ? നാലെണ്ണമായതാണ് പ്രശ്നമായിപ്പോയത്. കാരണം രണ്ടെണ്ണമാണെങ്കിൽ ഒന്ന് പറഞ്ഞപ്പോൾ തെറ്റിക്കഴിഞ്ഞാൽ അടുത്തതാണെന്ന് നമുക്ക് ബോധ്യപ്പെടാൻ പറ്റും. ഞാൻ പോയി ഒരു ചായയൊക്കെ കുടിച്ച് വരട്ടെ. വേണ്ടല്ലേ പറയാം അല്ലേ? എന്തിനാണ് കുട്ടികളെ ഇങ്ങനെ ടെൻഷനാക്കുന്നത് അല്ലേ? നമ്മൾ ഇന്ത്യയുടെ ഹൃദയത്തിലേക്ക് കടന്നു പോകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത്രമാത്രം ഹൃദയമുണ്ടെന്ന് വിചാരിച്ചില്ല അല്ലേ? ഹൃദയമില്ലാത്ത ചോദ്യങ്ങളാണ് വരിക എന്ന് വിചാരിച്ചോ? ഇത് ഹൃദയമില്ലാത്ത ചോദ്യങ്ങളാണോ? അല്ല അല്ല അല്ലല്ല, ചില ചോദ്യങ്ങളെല്ലാം കുറച്ച് ടഫായി പോകുന്നു അല്ലേ? പക്ഷേ നമ്മൾ ഇന്ത്യക്കാരാണെന്ന് പറയും. നമ്മൾ അമേരിക്കയെക്കുറിച്ചല്ലല്ലോ ചോദിച്ചത്, അല്ലെങ്കിൽ നൈജീരിയയെക്കുറിച്ചല്ലല്ലോ നമ്മൾ ചോദിച്ചത്. നമ്മൾ നമ്മുടെ മഹത്തായ ഭാരതത്തെക്കുറിച്ചല്ലേ ചോദിച്ചത് അല്ലേ? നമ്മുടെ ഭാരതത്തെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് ഈ വന്ദേ മാതരം, അതുപോലെ തന്നെ ജയ് ഹിന്ദ് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ പിന്നെ മോശമാണ് അല്ലേ? ഞാൻ ആലോചിക്കുകയാണ്, ഈ ചോദ്യം കേൾക്കുന്ന സമയത്ത് നിങ്ങളുടെ മുഖത്ത് ഒരു എക്സ്പ്രഷൻ, ചോദ്യം വന്നു കഴിഞ്ഞാൽ മറ്റൊരു എക്സ്പ്രഷൻ, ഉത്തരം പറഞ്ഞാൽ മറ്റൊരു എക്സ്പ്രഷൻ. ഇത്രമാത്രം എക്സ്പ്രഷൻസാണ് മാറി മാറി വരുന്നത്. അദ്ദേഹം അവസാനം വന്ന രാജ്യമാണ് നമ്മുടെ ഭാരതം, ഇന്ത്യ. ഇന്ത്യയിൽ പുരൂരവസ് എന്ന് പറയുന്ന മഹാരാജാവിനോടാണ് അദ്ദേഹം യുദ്ധം ചെയ്തത്, രാജ്യം വെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിനകത്ത് പറയാത്ത ഒരു കഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, ഈ പുരൂരവസിൻ്റെ ഭാര്യയുമായിട്ട് ഈ അലക്സാണ്ടർ ചക്രവർത്തി യുദ്ധം കഴിഞ്ഞാൽ പിന്നൊന്നുമില്ല. യുദ്ധം കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ എവിടേക്ക് വേണമെങ്കിൽ കൊട്ടാരത്തിലേക്ക് പോകാം. യുദ്ധത്തിൻ്റെ സമയത്ത് മാത്രമാണ് യുദ്ധം, നമ്മൾ നിൽക്കുന്നത് പോലെ. നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ ചോദ്യം ചോദിക്കുക, അല്ലെങ്കിൽ നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ കളിക്കും അല്ലേ? ഇതുപോലെയാണ് അവർ ഈ അലക്സാണ്ടർ എന്നും ഈ കൊട്ടാരത്തിലേക്ക് പോകുമായിരുന്നു. റിയൽ നെയിം ഓഫ് അക്ബർ, ദി ഗ്രേറ്റ് റൂളർ ഓഫ് ഇന്ത്യ, ബാദർഷാ, ജലാലുദ്ദീൻ മുഹമ്മദ്, മുഹമ്മദ് ഷാ, ഷെർഷാ സൂരി. അക്ബർ ചക്രവർത്തിയുടെ യഥാർത്ഥ പേര് എന്തായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. ഇനി വീണ്ടും അക്ബർ എന്ന് വിളിച്ച് പറയരുത്, പറയില്ലല്ലോ. ഈ നാല് ഓപ്ഷൻ ഉണ്ട്, അതിലൊന്ന് മാത്രമേ പറയാവൂ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എത്രയോ ആളുകൾ ഈ ഒരു വേദിയിൽ വന്ന് ഇതിനകത്ത് പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ നിങ്ങളാണ് വേദിയിൽ നിൽക്കുന്നത്, നിങ്ങളാണ് പങ്കെടുക്കുന്നത്. അതുകൊണ്ട് പങ്കെടുത്തു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് തരുന്നത് പങ്കെടുത്തു എന്നുള്ളതിൻ്റെ പേരിൽ 100 മാർക്കാണ്. നമ്മൾ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ഏച്ചുകെട്ടില്ലാത്ത, വലിച്ചാൽ മുറിയാത്ത, ഒറ്റച്ചരടിൽ കോർത്തതുപോലെയുള്ള ബന്ധമാണ്. അതായത് നമ്മളെല്ലാവരും ഒന്നാണ്, ഒന്നാണ്, ഒന്നാണ് എന്നർത്ഥം. നമുക്കറിയാം, നമ്മുടെ ഭാരതം സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിന് മുമ്പ് മതങ്ങൾ തമ്മിൽ വേറിട്ട് നിന്നിരുന്നു. മഹാത്മാഗാന്ധി മനസ്സിലാക്കി, മതങ്ങളെ തമ്മിൽ കൂട്ടിയോജിപ്പിച്ചാൽ മാത്രമേ ഭാരതത്തിന് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മതങ്ങളെ തമ്മിൽ കൂട്ടിക്കെട്ടി. അപ്പോൾ ഞാനിവിടെ ചെയ്യാൻ പോകുന്ന രണ്ട് മതങ്ങളെ, അതായത് ക്രിസ്തു മതത്തെയും ഇസ്ലാം മതത്തെയും, ഞാനിങ്ങനെ തൽക്കാലത്തേക്ക് കൂട്ടിക്കെട്ടുന്നു. പച്ചക്കയറും വെള്ളക്കയറും കൂട്ടിക്കെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭാരതത്തിൻ്റെ മുക്കിലും മൂലയിലും സഞ്ചരിച്ച് മറ്റ് മതങ്ങളെ അദ്ദേഹം കൂട്ടിയോജിപ്പിച്ചതുപോലെ തന്നെ മറ്റ് രണ്ട് നിറങ്ങളെ, അതായത് കുങ്കുമം, വെള്ള, രണ്ട് നിറങ്ങളെ ഞാൻ കൂട്ടിയോജിപ്പിക്കുന്നു. അപ്പോൾ കൂട്ടിക്കെട്ടിയ മൂന്ന് മതങ്ങളെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കുങ്കുമം, വെള്ള, പച്ച, അല്ലെങ്കിൽ ഹിന്ദു, ക്രിസ്ത്യാനി, മുസൽമാൻ, മൂന്ന് നിറങ്ങൾ. സമയം അവസാനിക്കാറായി. നമ്മുടെ പ്രേക്ഷകരോട് യാത്ര പറയേണ്ടതുണ്ട്. അതുകൊണ്ട് പുതിയ വിസ്മയങ്ങളും പുതിയ ചോദ്യങ്ങളും എല്ലാമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.